എന്താ രാവിലെ തന്നെ നോക്കുന്നേ? ഒന്നുമില്ല. വല്ല ആത്മഹത്യ ചെയ്യാനുള്ള പരിപാടി വല്ല ആണോ? അല്ല. അതാണെങ്കിൽ ഈ പുഴയൊന്ന് ഒഴിവാക്കി തരണമെന്ന് പറയായിരുന്നു. ഇവിടെ അത് പതിവാ. ഞാൻ അതിനൊന്നും വന്നതല്ല. ഈ പരിസരത്ത് മുമ്പ് കണ്ട് പരിചയമുള്ള ആളല്ല, അതുകൊണ്ട് ചോദിച്ചതാ. ബാലേട്ടാ, ബാലേട്ടൻ ഇവിടെ നിൽക്കുകയാണോ? നല്ല രാത്രി ഒരുപോലെ കണ്ണടക്കാൻ പറ്റിയിട്ടില്ല. കണ്ണടച്ച് ആ തെളിയാൻ തുടങ്ങും മുങ്ങി താഴുന്ന മനുവിന്റെ മുഖം. ഞാൻ എന്ത് ചെയ്യും ശങ്കു? നമ്മൾ ഇന്ന രാത്രി എന്ത് പറഞ്ഞാ പിരിഞ്ഞത്? രാവിലെ വരെ കാക്കാന്ന്. ആ കാത്തിട്ട് ഇപ്പൊ എന്ത് മനസ്സിലായി ബാലേട്ടന്? എന്റെ ബാലേട്ട മനുവിനൊന്നും പറ്റിയിട്ടില്ല. പറ്റിയെങ്കിൽ ഓടി പൊങ്ങണല്ലോ. മനു രക്ഷപ്പെട്ട് കാണും ബാലേട്ട. രക്ഷപ്പെട്ടെങ്കിൽ പിന്നെ അവൻ എങ്ങോട്ടാ പോയേ? ആ അത് നമുക്ക് അന്വേഷിക്കാം ബാലേട്ട. ഇല്ല ശങ്കു, മനു മനു രക്ഷപ്പെട്ടിട്ടില്ല. രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അവൻ എന്നെ വിളിച്ചേനെ. എത്ര വട്ടം ഞാൻ അവന്റെ ഫോണിലേക്ക് വിളിച്ചു, കിട്ടുന്നില്ല. രക്ഷപ്പെട്ടെങ്കിൽ അവൻ ഫോൺ എടുക്കണ്ടേ? എന്റെ ബാലേട്ട, മനു പുഴയിലേക്കല്ലേ വീണത്? ആ വീഴ്ചയിൽ ഫോണും വെള്ളത്തിൽ പോയി കാണില്ലേ? പിന്നെ എങ്ങനെയാ അത് വർക്ക് ചെയ്യുന്നേ? എന്തോ അവനെ കാണാതെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കില്ല. നമുക്ക് വിവരം പോയിട്ട് ഇന്ദുവിനോട് പറഞ്ഞാലോ? അമ്മയോടോ? വെറുതെ മണ്ടത്തിനെ പറയല്ലേ ബാലേട്ട. തൽക്കാലം ഇത് ആരോടും പറയാൻ പോണ്ട. ഒളിച്ചു വെക്കാനോ? മനുവിന് ഇങ്ങനെ ഒരു ആപത്ത് പറ്റി എല്ലാവരിൽ നിന്നും മറച്ചു വെക്കണമെന്നാണോ ശങ്കു പറയുന്നേ? ഇല്ല ശങ്കു, ഞാൻ അതിന് തയ്യാറല്ല. തല പോയാലും ഞാൻ സത്യം പറയൂ. ഹിന്ദുവെല്ലാം അറിയണം. ഇന്നല്ലേ ബാലേട്ട ചടങ്ങ് നടക്കുന്ന ദിവസം? വിവരം അറിഞ്ഞ ചടങ്ങ് നടക്കില്ലായിരിക്കും. നടക്കണ്ട. ചടങ്ങിനേക്കാൾ വലുത് ശങ്കു എനിക്കെന്തു? ഇന്ദുവിനെ പറ്റിച്ച് എനിക്കൊന്നും നേടണ്ട. ബാലേട്ട പറ്റിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മനുവിന് എന്ത് സംഭവിച്ചെന്ന് ഉറപ്പിക്കാതെ ആരോടൊന്നും പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. മനു ജീവനോടെ തിരിച്ചു വന്ന അങ്ങനെ പറഞ്ഞത് വെറുതെ ആയി പോകത്തില്ലേ? എനിക്ക് തോന്നുന്നില്ല മനുവിനെ തിരിച്ചു വരുമെന്ന്. അവനെ ഇപ്പോഴ കൊണ്ടുപോയി. ഞാനതിന് കാരണം. എനിക്കത് ഇന്ദുവിനോട് പറയണം. ഞാൻ പറയും. ശരി, ബാലേട്ടൻ്റെ ഇഷ്ടം. ബാലേട്ടൻ കണ്ടോ, പറയാൻ വേണ്ടി നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മനു ആ വീട്ടിലുണ്ടായിരിക്കും. ഉറപ്പാണ് ബാലേട്ട. അങ്ങനെ സംഭവിച്ചെന്നുള്ളത് നിന്റെ പ്രാർത്ഥന ശരിയാവട്ടെ. ബാലേട്ടൻ വന്ന് വണ്ടി കയറ. ഇതെന്താ രാവിലെ തന്നെ അമ്പലത്തിലല്ലേ ചടങ്ങ്? നിങ്ങൾ അവിടെ വരുമെന്ന് ഞാൻ കരുതിയത്. എന്താ ബാല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതെന്താ മുഖം വല്ലാതിരിക്കുന്നേ? ഇന്നലെ രാത്രി ബാലേട്ടിന് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. എന്തുപറ്റി? അത് പിന്നെ എന്തുപറ്റിയെന്ന് ചോദിച്ചാ അത് മനു. ആ, എനിക്ക് തോന്നി എന്റെ ബാല ഇനി മനുവിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കേ വേണ്ട. അവൻ പോയി. ഗ്രിഗറി മോനെ, ഇന്നലെ രാത്രി ഗ്രിഗറിയുടെ ഫോണിൽ ഒരു വോയിസ് മെസ്സേജ് വന്നേക്കുന്നു. ആരുടെ? മനുവിന്റെ. രാത്രി ആയതുകൊണ്ട് അവനത് കണ്ടുമില്ല. ആ, ഇന്ന് രാവിലെ അവനത് ശ്രദ്ധിച്ചത്. അതൊന്ന് ബാലൻ കേട്ടു നോക്ക്. കേട്ട് കഴിയുമ്പോൾ ബാലന്റെ എല്ലാ സംശയങ്ങളും മാറും. എടാ, നീ മനുവിന്റെ ശബ്ദം ഒന്ന് കേൾപ്പിച്ചേ. അമ്മേ, അമ്മേനോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. നിങ്ങളൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, കരയിച്ചു. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. സത്യത്തിൽ ഇതിനു മുമ്പ് ഞാൻ മാറിയെന്ന് പറഞ്ഞല്ലോ, അത് വെറും നുണയായിരുന്നു. നിങ്ങളുടെയൊക്കെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും സൂത്രം. ഞാൻ ഇപ്പം ഈ പറയുന്നതുണ്ടല്ലോ, ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. എൻ്റെ എല്ലാ കുറവുകളും ഞാൻ തിരിച്ചറിഞ്ഞു. ഇനി എൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല. അമ്മയും ബാലേട്ടനും ഒരുമിച്ച് ജീവിക്കണം. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുക. ആ നിമിഷത്തിന് സാക്ഷിയാവാൻ എന്തായാലും ഞാൻ നിൽക്കുന്നില്ല. അന്ന് പോയതുപോലെ ഒരു യാത്ര പോവാൻ ഞാൻ. എനിക്ക് എന്നെ തന്നെ വീണ്ടെടുക്കണം. ഞാൻ തിരിച്ചു വരും പുതിയൊരു മനുവായിട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനുവായിട്ട്. അമ്മ എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ബാലേട്ടനോട് എൻ്റെ അന്വേഷണം പറയണം. നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലതേ വരും. രാത്രി വൈകി വന്ന് മെസ്സേജ് ആയത്. മനു എന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി വരെ ഞാൻ അമ്മയെ അറിയിച്ചിട്ടില്ലായിരുന്നു. പേടിച്ചാലോ? ഈ മെസ്സേജ് വന്നതിന് ശേഷമാ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞത്. പണ്ടും അവൻ ഇതുപോലൊരു പോക്ക് പോയതാ. അത് കഴിഞ്ഞ് നല്ല മനുവായിട്ടാ തിരിച്ചു വന്നത് അല്ലേ? അതെ, അതുപോലെ തിരിച്ചു വരും. ഇപ്പൊ ബാലന് പേടിയൊക്കെ മാറിയില്ലേ? ഇനി ചടങ്ങൊക്കെ നല്ല രീതിയിൽ നടക്കും. ആരും ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല. ഇത് തന്നെ അറിയാനായിരുന്നില്ലേ നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം? എന്തെങ്കിലും പറയണമെങ്കിൽ ഫോണിൽ കൂടെ പറയുന്നതിന് പകരം നേരിൽ തന്നെ വരണമെങ്കിൽ അതൊരു വെറും വരവായിരിക്കില്ലല്ലോ. എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയാനുണ്ടോ? ബാലേട്ടന്റെ ഓരോ മണ്ടത്തരങ്ങള് മനു എതിർത്ത് നിൽക്കായിരുന്നല്ലോ. അതിന്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടായ അമ്മ ഒടുക്കം ബാലേട്ടനെ കുറ്റം പറയരുതെന്ന് പറയാനാ വന്നത് അല്ലേ ബാലേട്ടാ? ഞാനിതുപോലൊക്കെ പറയും. ഇതുവരെ കണ്ട ഇന്ദിരയൊന്നും ആയിരിക്കില്ല ഇനി. ആ, എനിക്ക് വഴക്കുണ്ടാക്കാനും കുറ്റം പറയാനും സ്നേഹിക്കാനും ഒക്കെയാ ബാലനെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുന്നെ അല്ലേടാ. അതൊക്കെ സഹിക്കേണ്ടി വരും അല്ലേടാ ശങ്കു. പിന്നല്ലാതെ? എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, ഇനി സന്തോഷത്തോടെ തിരിച്ചു പോകാലോ അല്ലേ ബാലേട്ടാ? പോവാം. ശരി.